എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഗോവയിൽ പോവുകയാണ്. നമ്മുടെ വിന്റേജ് വണ്ടി പ്രീമിയർ ബസ്സിൻ്റെ ആദ്യത്തെ ലോങ് യാത്രയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഇത് വിജയശേട്ടൻ, കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നതാണ്. പുള്ളിയാണ് നമ്മളെ എന്താ പറയുന്നത് വിന്റേജ് പ്രേമത്തിലേക്ക് കൊണ്ടുവരുന്നതും. അദ്ദേഹത്തിലൂടെ പോയിട്ടാണ് ഞാൻ ഈ പഴയ വണ്ടികൾ കാണുന്നതും. ഇവിടുത്തെ ഏക വണ്ടി പണിയുന്ന പുള്ളി മാത്രമേ ഉള്ളൂ ഇവിടെ. നിങ്ങൾ ഏത് പഴയ വണ്ടി കൊണ്ട് കൊടുത്താലും പണിഞ്ഞ് റെഡിയാക്കി പൊളിച്ച് തരുന്നതായിരിക്കും. പുള്ളിയുടെ ഷോപ്പൊക്കെ ഇപ്പോൾ കാണിക്കാം. അത് നമുക്ക് വണ്ടി കാണാം. ഇതാണ് സഞ്ജയ്, നമ്മുടെ നൻപനാണ്. ഇവനാണ് ഈ വണ്ടി രണ്ടും. എന്നെയും പത്മിനിയും ഇവൻ്റെയാണ്. AC ഉള്ള വണ്ടിയാണ്. ഇവരെ ഇവിടെ മാവേലിക്കരയിലാണ്. ഫോട്ടോഗ്രാഫറാണ്, വീഡിയോഗ്രാഫറാണ്, ഫോട്ടോഗ്രാഫറുമാണ്. ഓൾ ദി ബെസ്റ്റ് ഫോർ യുവർ ഡ്രൈവ്. ബൈക്കിലോട്ടോ മോൻ കണ്ടേ. ബൈക്കിളി വിന്റേജ് പ്രേമിയാണ്. പിന്നെ ഇത് ദീപക്, ഇതാണ് എന്റെ കൂടെ വരുന്ന ഒരാള്. അത് പറയാൻ മറന്നുപോയി. മോഫയില് ഏത് മോഡലായിരുന്നു? 85 മോഫയില് ഇവിടുന്ന് ഗോവ വരെ പോയി ബുക്ക് ഓഫ് റെക്കോർഡ് വാങ്ങിയ ആളാണ് ഈ നിൽക്കുന്നത്. പറഞ്ഞില്ല, ഇത് ദീപക്കാണ് എന്റെ കൂടെ വരുന്ന ഒരാള്. പിന്നെ വേറെ രണ്ടുപേരുണ്ട്, അവരെ ഞാൻ കാണിച്ചു തരാം. എല്ലാവരും പരിചയപ്പെടുത്താം. ആദ്യം തന്നെ നമുക്ക് ഷോപ്പ് കാണാം. ഇതാണ് വിജയശേട്ടന്റെ ഷോപ്പ്. ഇത് ചാരുമൂട്, അതായത് മാവേലിക്കരയിലെ ചാരുമൂട് ആണ് ഈ സ്ഥലം. പാലുത്രയിലാണ്. ബീവിച്ച സ്കൂളിന്റെ എതിർവശമാണ് ഷോപ്പ്. അണ്ണാ ഈ വണ്ടിയല്ലേ? ഇതേത് വണ്ടിയാണ്? ഇതേത് വണ്ടിയാ? ഈ വണ്ടിയുടെ പേര് നോർമൽ ലൈറ്റ് വെയിറ്റ് എന്നാണ്. നോർമൽ ലൈറ്റ് വെയിറ്റ് 46 മോഡലാണ്. 46 മോഡൽ. അതെ. അപ്പൊ ഇത് റിസോർവേഷൻ ആയിട്ട് വന്നതാണ്. ഇത് നമ്മുടെ സ്വന്തം കിരൺചേട്ടന്റെ വണ്ടി തന്നെയാണ്. 5 വർഷം കൊണ്ട് പറയുന്നുണ്ട്. ഇതുവരെ സമയം കിട്ടാൻ ഇപ്പൊ എടുത്ത് റിസ്റ്റോർ ചെയ്യാൻ. ഇതിന്റെ സ്റ്റാർട്ടിംഗ് വീഡിയോ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് വൈകിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് 95 പ്രീമിയർ തന്നെയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണിത്. ഇത് നമ്മുടെ ചേട്ടന്റെ വണ്ടിയാണ്. പിന്നെ ഈ വണ്ടിയിലാണ് നമ്മളിന്ന് ഗോവയിൽ പോകാൻ പോകുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന തീർച്ചയായും ഉണ്ടായിരിക്കണം. ഞങ്ങളുടെ കുറച്ച് പേരുടെ വരാനുണ്ട്. എന്നിട്ട് ഇവിടുന്ന് എന്നെ ഇവരെല്ലാം യാത്ര അയക്കാൻ വന്ന വണ്ടികളാണിത്. ഇത് പ്രീമിയർ എന്നി. ഇത് സഞ്ജയുടെ വണ്ടിയാണ്. സഞ്ജയെ പരിചയപ്പെടുത്താം. ഇതും അവൻ്റെ വണ്ടിയാണ്. ഇതെല്ലാം നമ്മുടെ വീട്ടിലെ വണ്ടിയാണ്. ഇതെല്ലാം നമ്മുടെ കുടുംബത്തിലെ വണ്ടിയാണിത് മൊത്തം. നോർമൽ ബാക്കി വിശേഷങ്ങളൊന്നും പറയാൻ കേൾക്കട്ടെ. ബാക്കി വിശേഷം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പെട്ടെന്ന് പറയാം. ഇത് നോർമൽ ലൈറ്റ് വെയിറ്റ് എന്ന് പറയും വണ്ടി. ഇത് 125 cc ടിൻ പോർട്ട് 2 സ്ട്രോക്ക് വണ്ടിയാണിത്. ഇതിന്റെ ബുള്ളറ്റിന്റെ സൈസ് ഒക്കെ ഉണ്ട്. 19 ഇഞ്ച് വീൽ സൈസ് ഒക്കെ ഉണ്ട്. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ വണ്ടിയുടെ. ഈ ബാക്കിലെ വീൽ വരണമെങ്കിൽ ഇവിടെ നമുക്ക് ഇത് അഴിച്ചിട്ട് ഇവിടെ മേലോട്ടില്ല വിജാഗിരി മാല പൊക്കിയിട്ടൊക്കെ ബാക്കിലോട്ട് വരാം. അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക്. വണ്ടിയുടെ നമ്പറൊക്കെ കണ്ടോ? ഇതിന്റെ സസ്പെൻഷൻ കണ്ടോ? ഷോക്ക് അപ്സർ ഒന്നും അല്ല, സ്പ്രിങ് ആണ് ഇതിന്റെ. കേട്ടോ, ഭയങ്കര രസമാണ് ഈ വണ്ടി കാണാൻ. ഇനിയും നമ്മൾ റിസ്റ്റോർ ചെയ്ത് രൂപമായിരിക്കത്തില്ല. വണ്ടി വേറെ ലെവലായിരിക്കും. നമ്മുടെ കളർ ചേഞ്ചിങ്ങും പുതിയ കുറച്ച് അപ്ഡേഷനൊക്കെ ഉണ്ട് ഇതിനകത്ത്. നമ്മൾ പക്ക റൺ ചെയ്യും വണ്ടി. എഞ്ചിൻ സ്റ്റാർട്ടല്ലായിരുന്നു. നമ്മൾ ഇന്നലെ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം എഞ്ചിൻ അഴിച്ചിട്ടുണ്ട്. എഞ്ചിനകത്ത് നല്ല കുറച്ച് വർക്കൊക്കെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം അതിന്റെ വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് വൈകിട്ട്. ചേട്ടനൊരു ചാനലുണ്ട്, ഞങ്ങള് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യാം. വിന്റേജ് വണ്ടിയുടെ രാജാവ് തന്നെയാണ് SD മൊണാക്ക്. ഇതിപ്പം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന വണ്ടി. ഇത് നമ്മുടെ തൃശ്ശൂര് VMCT ഈ ക്ലബിലെ വണ്ടിയാണ്. അപ്പം ഏറ്റെടുത്ത ഫ്രണ്ടിന്റെ തന്നെ ആയിരുന്നു. അപ്പം 1 വർഷമായി ഇവിടെ പതുക്കെ ധൃതിയില്ലാത്ത വണ്ടി പതുക്കെ പണി. അത് അതേമാതിരിയുള്ള വർക്കുകൾ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇമ്പൾസ്, ഇത് നമ്മുടെ സ്വന്തം വണ്ടിയാണ്. നമ്മുടെ അടുത്ത യാത്ര ഇതിലാണ്. ഞാനിനി ഒരു ചെറിയൊരു യാത്രയും കൂടെ. അത് നമ്മള് ഇവിടുന്ന് സിംഗപ്പൂര്. ഓക്കെ. അത് മാത്രമല്ല, ഇസ്ലിക്കകത്ത് ലഡാക്ക് അടിച്ച ആളാണ് നിൽക്കുന്നത്. ഇനി അടുത്ത പോകുന്നത് ഈ വണ്ടിയിലാണ്. ഇതിലാണോ? സിംഗപ്പൂരാണോ? സിംഗപ്പൂർ. ഇത് അമ്മ എനിക്ക് പ്രാന്താണെന്ന് പറയുന്നത് ഇല്ലേ? ഞങ്ങൾ പോകുന്നത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് അമ്മ. രാവിലെ അമ്പലത്തിലൊക്കെ പോയി മോനുമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്റെ അനിയൻ അഭിദർ സ്ഥാപനേഷൻ. വരുന്ന ബ്ലോഗിൽ ഇവരും ഉണ്ടായിരിക്കും. ഇതെന്റെ ഭാര്യ നയന. ഇത് കുഞ്ഞ്. പിന്നെ ഒരാളുണ്ട് താമരയോടെ. വരുന്നു. താമരയ്ക്ക് നാളമാണ്. ഇത് അച്ചു ഞങ്ങളോട് വരുന്നുണ്ട്. പിന്നെ അഫ്സൽ എന്തിനാ ബാ ഇവിടെ. ഇത് അഫ്സൽ, ഇത് നമ്മളെ പങ്കാളി.
ഇവരാണ് ഇതിൻ്റെ നമുക്ക് ഫുൾ സപ്പോർട്ടും. അപ്പം തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. ദീപകിനെ പരിചയപ്പെടുത്തി. ദീപക് വാ, നമ്മൾ 4 പേര് നിൽക്കാം. വാ. ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് നമ്മുടെ ബാക്കി കുറേ ടീം വരാനുണ്ട്. അവരോട് വന്നിട്ട് ബാക്കി വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഇത് ഞങ്ങളുടെ കുപ്പി, ഈ കാക്കിക്കുള്ള കലാകാരൻ എന്നൊക്കെ പറയുന്ന പോലെ ഈ വർക്ക്ഷോപ്പിലെ കലാകാരൻ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് പടമൊക്കെ വരയ്ക്കും. അത് ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതായത് കാല് ചെയ്യാതിരിക്കുക, കാലൊക്കെ ഓടിച്ച് നൈസായിട്ട് ഇങ്ങനെ കമ്പിയിട്ടിരിക്കുകയാണ്. ഇത് അപ്പല്, ഇത് നമ്മുടെ അഫ്സലിന്റെ കസിനാണ്. ഇതൊരു കൂട്ടുകാരൻ. ഇതാ പേരെങ്ങനെ? നിഷാദ് കരുതാപ്പള്ളിയിൽ നിന്ന് വന്നതാണ്. ഞങ്ങളെ യാത്ര ചെയ്തിട്ട് ഇവർ പോവാണ്. സപ്പോർട്ട് ധൈര്യമായിട്ട് പോയിട്ട് സേഫ്. ഓക്കെ, താങ്ക്സ്. ഇത് ചന്തു, ഇത് നമ്മുടെ ചങ്കാണ്. നമ്മളെ കാണാൻ വന്നതാണ്. താങ്ക് യു സോ മച്ച്. ഞങ്ങളെ എല്ലാമായ ബെന്നിച്ചായൻ എൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ്. ഞാൻ അതുപോലെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. പറഞ്ഞില്ലേ എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, താങ്ക് യു. സേഫായിട്ട് തിരിച്ചു വരട്ടെ. ഓക്കെ. നമ്മുടെ നൻപൻ ഇപ്പോഴാണ് വന്നത്. ഇത് ശ്യാം, ഇത് അച്ചു. ഇവിടെ നിൽക്കണം. അപ്പോൾ നമ്മുടെ ഫ്ലാഗ് ഓഫ് സമയമായി. ചെയ്തിട്ട് നമ്മളിവിടെ യാത്ര തിരിക്കാൻ പോവാണ്. നമുക്കത് കണ്ടിട്ട് വരാം. ഓക്കെ. ഇവൻ പറ്റിച്ചാവും വരാമെന്ന് പറഞ്ഞിട്ട് ഇവൻ മുങ്ങി. സമയമായപ്പോൾ മുങ്ങി. ഇനി വേറെ 2 പേര് പരിചയപ്പെടുത്താം. ഇത് നമ്മളെ മാമനാണ്, ബോസ്. ചന്ദ്രബോസ് എന്നാണ് പേര്. എനിക്ക് വേണ്ടി പ്രിയമുള്ളവരെ, നമ്മുടെ സുഹൃത്ത് പ്രിയപ്പെട്ട ആദർശ് നമ്മുടെ പാലുത്രയിൽ നിന്നും ഗോവ വരെ അദ്ദേഹത്തിൻ്റെ PH കാറിൽ സഞ്ചരിക്കുകയാണ്. 4 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയ സുഹൃത്ത് വിജേഷ് അദ്ദേഹത്തിൻ്റെ മോപ്പിഡ് സ്കൂട്ടറിൽ പോയൊരു റെക്കാർഡൊക്കെ ഇട്ട് ചരിത്രമായതാണ്. അതിന് പിന്തുണച്ചെന്നാണ് ആകർഷ് ഒരു യാത്ര തുടരുന്നു. അതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ്. ഇതിനെല്ലാം നമുക്ക് പ്രചോദനം നൽകുന്ന നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ ബെന്നി ജോർജ് അവറുകളുണ്ട്. അദ്ദേഹം ഇതിനെക്കുറിച്ച് 2 വാക്ക് സംസാരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ മകൻ എൻ്റെ മകൻ എന്ന് ഞാൻ പറയും. ആദർശ് ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ചെയ്യുന്നതിന് വളരെയേറെ അഭിമാനമുണ്ട്. അതിനെല്ലാവിധ ആശംസകളും സക്സസ്സായിട്ട് പോയിട്ട് വരട്ടെ. ഇതിനെല്ലാം പിന്തുണ കൊടുക്കുന്ന ടീം റെയർ എഞ്ചിൻ, അതിൻ്റെ പ്രസിഡന്റ് കൂടിയായ നമ്മുടെ താമരകുളത്തെ ശ്രീ ബിനുഖാൻ അവர்கள் ഇതേക്കുറിച്ച് 2 വാക്കുകൂടി സംസാരിക്കേണ്ടതാണ്. അതിനുശേഷം ആദർശിൻ്റെ മാതാവ് ഉഷാകുമാരി ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതാണ്. നമസ്കാരം. ടീം റെയർ എഞ്ചിൻസ് വിൻറ്റേജ് ക്ലബ് ഓഫ് സെൻട്രൽ ട്രാവൽസിൻ്റെ മെമ്പറാണ് ആദർശ്. അദ്ദേഹത്തിന് ഈ വലിയൊരു യാത്ര സന്തോഷമായി പോകട്ടെ ആശംസിക്കുന്നു. ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ്. ആദർശിൻ്റെ മാതാവും ഞങ്ങളുടെ എല്ലാം സഹോദരിയൊക്കെയായ ശ്രീമതി ഉഷാകുമാരി ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. 3 ദിവസം കൊണ്ടാണ് ആദർശ് ഗോവയിൽ എത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാം ശക്തമായ പിന്തുണ നല്ല കയ്യോടിയോടുകൂടി ഫ്ലാഗ് ഓഫിൽ കൊടുക്കേണ്ടതാണ്. എല്ലാവിധ അനുഗ്രഹ ആശംസകളും അത് കുഴപ്പമില്ല. അത് വന്നോളൂ.
വണ്ടിക്ക് കുറച്ച് സമയം റെസ്റ്റ് കൊടുക്കണം. അതിന് ശേഷമേ നമ്മൾ പുറപ്പെടത്തുള്ളൂ. മാക്സിമം വണ്ടിക്ക് റെസ്റ്റ് കൊടുത്ത് പോകാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ ഇറങ്ങാനിരുന്ന പിന്നെ എല്ലാവരും മഴ കാരണം നല്ല മഴയായിരുന്നു ഇവിടെ. ഫ്ലാഗ് ഓഫ് അതുകൊണ്ട് കുറച്ച് ലേറ്റായി. എങ്കിലും ഗംഭീരമായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തു. നമ്മൾ 2 വണ്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ആ വണ്ടി പാതി വരെ ഉണ്ട്. അത് കഴിഞ്ഞാൽ വണ്ടി പോകും. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളങ്ങനെ ആലപ്പുഴ ആയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ആലപ്പുഴ, ഞങ്ങളുടെ നാട്. കഴിക്കണം. നമുക്ക് ചേർത്തലൊക്കെ അടുത്ത് ഇടയ്ക്ക് വെച്ച് കഴിക്കാം. അപ്പൊ നമ്മള് ആലപ്പുഴ എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ എത്തിയിരിക്കുകയാണ്. ഈ ബ്രോയെ നമ്മൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. ഈ ബ്രോയുടെ വണ്ടി ഇത് 1974 അനോജ് പത്തനംതിട്ടക്കാരനാണ്. നമ്മളെ കണ്ടോണ്ട് വന്നതാണ്. അപ്പൊ വന്ന് ഭയങ്കര സന്തോഷമുണ്ട്. കൊച്ചിയിലേക്കുള്ള എൻട്രി ഇടക്കൊച്ചി ആയിരിക്കുകയാണ്. ഇടക്കൊച്ചി ഇപ്പൊ സമയം എത്രയാടാ? സമയം 4:45. ഇവിടെ സമയം അപ്പൊ 4:45 പറഞ്ഞ കറക്റ്റ് സമയമായിരുന്നു. കണ്ണാടിയൊക്കെ പൊളിയല്ല നീ. അപ്പൊ ഞങ്ങള് ഫോർട്ട് കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചി കുറച്ചു നേരം നിന്ന് അവിടുത്തെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇതൊരു പാസ് ചെയ്യുമ്പോൾ ഫോർട്ട് കൊച്ചി കയറിയിട്ട് തന്നെ പോകണ്ടേ, അല്ലെങ്കിൽ അതിന്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകത്തില്ലേ. ഞാൻ കണ്ണാടിയൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടില്ലേ ഇപ്പൊ. അപ്പം നമ്മുടെ ദീപക് ഉണ്ട്, അഫ്സൽ വണ്ടി ഓടിക്കുന്നു, അച്ചുവിടെ കണ്ണാടി വെച്ചിരിക്കുന്നു. നല്ല കണ്ണാപ്പിയായിട്ടുണ്ട് കേട്ടാ. നമ്മളിവിടെ എത്തി. ദീപക് ഹായ് പറ. നമ്മളങ്ങനെ ഫോട്ടോ വെച്ച് എത്തിയാണ് ഗൈസ്. നമ്മളിവിടെ ചായ കുടിച്ചതിന് ശേഷം എയറോപ്ലെയിൻ ഓടിക്കുന്ന പോലെ ഇവൻ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഇവനെ ഭയങ്കരമായിട്ട് വഴക്കറിയാം. ഭയങ്കരമായിട്ട് ഇവൻ പോരാ കേട്ടോ. ഇവനെ ഡ്രൈവിംഗ് സ്കൂളിൽ അടുത്ത് വിട്ട് പഠിപ്പിക്കാൻ കയറ്റാൻ പോവാ. ഇവന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഈ വണ്ടി ഓടിച്ചവൻ ഡ്രൈവിംഗ് പഠിക്കും. ഇവന് ഇനി ടിപ്പർ എന്ത് ട്രെയിൻ വരെ ഓടിക്കാൻ പറ്റും. ട്രെയിൻ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ചവിട്ടിക്കരുട്ടോ. നമ്മളപ്പോ അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. പിടിച്ച് ഇടിക്കത്തേ ഉള്ളൂ കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഫോട്ടോ വെച്ച് കണ്ട് ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ. അപ്പൊ നമ്മള് ഫോട്ടോ വെച്ച് കുറച്ച് കണ്ടിട്ട് വരാന്നോ? നീ ഇങ്ങനെ നിഷ്കളങ്ങനെ നിക്കാതെ ചെയ്യാൻ പറയാം. ഇല്ല, ഞാൻ ഫോട്ടോ വെച്ച് അത്യാവശ്യം പ്രേക്ഷകരെ കാണിച്ചിട്ടേ വരത്തുള്ളൂ. കണ്ടവർ ഒരുപാടുണ്ടെങ്കിലും. നടക്കാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ പതിയെ
എടപ്പള്ളി. അങ്ങനെ നമുക്കത് തലശ്ശേരിയിലാണ് സ്റ്റേ സെറ്റ് ചെയ്തേക്കുന്നത്. എത്ര മണിക്ക് അവിടെ ചെല്ലുമെന്ന് ഒരു പിടുത്തമില്ല. എന്നാലും നമ്മൾ അവിടേക്ക് പോവാണ്. ഓക്കെ, ബൈ, കാണാം.